Hey everybody, welcome to Talking Cars. നമ്മുടെ എല്ലാവരുടെയും ഒരു ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ് ഒരു എന്തൂസിയാസ്റ്റിക് വെഹിക്കിൾ അല്ലെങ്കിൽ എന്തൂസിയാസ്റ്റിക് ഹാച്ച് ബാക്ക് അല്ലേ. മാർക്കറ്റിലാണെങ്കിലും ഇങ്ങനത്തെ ഒരു വണ്ടി വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രം എനി മാനുഫാക്ചർ ഒരു എന്തൂസിയാസ്റ്റ് കാർ എന്ന് പറയുമ്പോൾ അതൊരു മാർക്കറ്റിൽ ഒരു ഓളം സൃഷ്ടിക്കുന്ന ഒരു വണ്ടിയാണ്. നമ്മളിപ്പോൾ ഇന്നുള്ളത് അങ്ങനത്തെ ഒരു കാറ്റഗറിയിലത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ഒരു ഓഫറിംഗിലാണ് ദി i20 N line. രണ്ട് സാധനങ്ങൾ, ഹ്യുണ്ടായും എന്തൂസിയാസ്റ്റ് കാറും, രണ്ടുകൂടെ ഒരു കോമ്പിനേഷൻ നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ശരിയാണ്. യെസ്, i20 N എന്നുള്ളതിന്റെ വാട്ടർ ഡൗൺ വേർഷൻ എന്നുള്ള പോലെയാണ് നമുക്ക് ഈ വണ്ടി കിട്ടുന്നത്. നമ്മുടെ എം സ്പോർട്ട് എന്നൊക്കെ പറയുന്ന അല്ലെങ്കിൽ AMG ലൈനും പോലെ ഒരു സാധനം നമുക്ക് ഇപ്പൊ കിട്ടിയേക്കാണ്. എസെൻഷ്യലി ഈ വണ്ടി നമ്മൾ നേരത്തെ ഓടിച്ചിട്ടുണ്ട്. സാധാരണ i20 ടർബോ DCT8. യെസ്, അതിൽ നിന്ന് ഉള്ള കുറച്ച് മാറ്റങ്ങളാണ് നമുക്ക് ഈ വണ്ടീനെ വ്യത്യസ്തമാക്കുന്നത്. ഓക്കെ, സോ അതൊക്കെ എന്താണെന്ന് പറയാം. സോ നമ്മള് ഈ വണ്ടി ആദ്യം കാണുമ്പോൾ തന്നെ അത് ഫസ്റ്റ് തിങ് ദാറ്റ് യു നോട്ടീസ് ഇതിനകത്ത് കുറെ ഗോ ഫാസ്റ്റർ ബിറ്റ്സ് ഉണ്ട്, കുറെ റെഡ് ബിറ്റ്സ് ഉണ്ട്. അതെ, യെസ്. അപ്പൊ റെഡ് സിഗ്നിഫൈസ് പെർഫോമൻസ്, പവർ. അപ്പൊ അതെല്ലാം വാരി വിതറിയിട്ടിട്ടുണ്ട്. നമുക്ക് സൈഡിലെ സ്കേർട്ടിങ്ങും ഫ്രണ്ടിലെ സ്കേർട്സ്, അതേപോലെ ബാക്കിലെ സ്പോയിലർ, അങ്ങനെ കുറെ ബിറ്റ്സ് ഉണ്ട്. ഇൻട്രസ്റ്റിംഗ്ലി എന്റെ ഒരു ഫ്രണ്ടിന്റെ വണ്ടി ഞാൻ ഡൽഹിയിൽ ഇതുപോലത്തെ കണ്ടിരുന്നു. അവൻ സാധാരണ i20 മേടിച്ചപ്പോൾ ആ സ്കേർട്ടിന്റെ സൈഡിലൊക്കെ കുറെ റെഡ് ലൈൻ ഒക്കെ ഇട്ടുണ്ടായിരുന്നു. ആലോചിക്കുമ്പോ പുള്ളി അന്നേ എൻ ലൈൻ ഇറക്കിയിട്ടുണ്ട്. അതും ശരിയാണ്. അപ്പൊ ഫ്രണ്ട് ബമ്പർ കാര്യമായിട്ടുള്ള ഡിഫറൻസ് ഉണ്ട്. ആ ലോവർ ഇൻടേക്കിന്റെ ഭാഗവും ബാക്കി സാധനങ്ങളും, അതുപോലെ ഗ്രില്ലും ഒക്കെ ഉള്ള പാറ്റേൺ ഒക്കെ ഡിഫറെന്റ് ആണ്. പറയുന്നത് മറ്റേ ചെക്കേർഡ് ഫ്ലാഗിന്റെ പാറ്റേൺ ആണെന്നാണ് ആ ഓരോ ബ്ലോക്സ് ആയിട്ട് വന്നേക്കുന്നത്. കോഴ്സ് എൻ ലൈൻ ബാഡ്ജസ് ഉണ്ട് എവരിവെയർ. എക്സോസ്റ്റ്, ഡബിൾ എക്സോസ്റ്റ്, 20 പോൾ എക്സോസ്റ്റ് ഉണ്ട്. എക്സോസ്റ്റ് ഇത്തിരി സ്പോർട്ടി ആണ്. ലൈക്ക് സൗണ്ട് കുറച്ചും കൂടി ഒരു ഡിഫറൻസ് ഉണ്ട്. ഇവിടെ കേൾക്കാൻ പറ്റുമോ അറിയില്ല, ക്യാമറ എന്തോരം പിക്കപ്പ് ചെയ്യുന്നുണ്ട് നമുക്ക് അറിയില്ല. പക്ഷെ നമ്മൾ ഇരിക്കുമ്പോൾ അത്യാവശ്യം കേൾക്കാൻ പറ്റും. അത് പ്ലസന്റ് ആണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു ഭയങ്കര ഒരു പ്രോപ്പർ ഔട്ട് ആൻഡ് ഔട്ട് സ്പോർട്സ് കാറിന്റെ സൗണ്ട് പ്രതീക്ഷിക്കരുത്. പക്ഷെ അത് കൊടുക്കാനും പറ്റില്ല. റൂൾസ് പ്രകാരം യു കൻ ഓൺലി ഹാവ് സോ മച്ച്. അതിപ്പോ ഒരു തരത്തിൽ ഉണ്ടായ എക്സ്ട്രാ ലെങ്ത് പോയത് നല്ലതാണ്. കാരണം ഇപ്പൊ പുണ്ടോ അബാർത്ത് ഇറക്കിയപ്പോൾ നമ്മൾ പറഞ്ഞു അതിനൊരു ഫാക്ടറിയിൽ നിന്ന് തന്നെ ഒരു കുറച്ചുകൂടി ലൗഡർ എക്സോസ്റ്റ് ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അതെ, ഇവരത് ആസ് എ മാനുഫാക്ചറർ അവർ കുറച്ചും കൂടി ബേബിളി ആയിട്ടുള്ള എക്സോസ്റ്റ് കൊടുത്തു. അത് P3 സിലിണ്ടർ എഞ്ചിനിലെ ഒരു ത്രമ്മും എല്ലാം കൂടി അതൊരു രസമുണ്ട് കേൾക്കാൻ. ഇതിനകത്ത് അവര് എക്സോസ്റ്റ് ഒരു കുറച്ചൊരു ആഫ്റ്റർ മാർക്കറ്റ് കുറച്ചൊരു എക്സോസ്റ്റ് കൊടുത്തിട്ടുണ്ടെങ്കിലും നമുക്കതിപ്പോ ഒരു ഡെയിലി യൂസ് അല്ലെങ്കിൽ ഒരു ഹൈവേ യൂസിൽ അതൊരു ഡ്രോൺ ആയിട്ട് നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യുന്ന പോലെയല്ല. You can actually live with it on a daily basis, which is more important. അതെ, അതൊരു ഫാമിലി കാർ റോളും കൂടി ചെയ്യേണ്ട വണ്ടിയാണ്. ഇതിൽ ലൗഡ് എക്സോസ്റ്റ് വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. അതാണ് ഏറ്റവും വലിയ പോയിന്റ്. നമ്മുടെ ഇന്ത്യയിൽ ഈ ഒരു എന്തൂസിയാസ്റ്റിക് ഹാച്ച് ബാക്ക് മാർക്കറ്റ് എന്ന് പറയുമ്പോൾ അതൊരു ഭയങ്കര ഡിഫിക്കൽട്ട് മാർക്കറ്റ് കേറ്ററാണ്. കാര്യം പുറത്ത് കൺട്രി എന്ന് പറയുമ്പോൾ ഒരു 2 ഡോർ ഹാച്ച് ബാക്ക് കൊടുത്ത് കുറച്ച് നല്ലോണം പവറും മാക്സിമം സ്റ്റിഫ് സസ്പെൻഷനും ഒരു റോൾ കേജ് ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ യെസ് ഇതാണ് ഹാച്ച് ബാക്ക് എന്ന് പറഞ്ഞാൽ എല്ലാവരും പേടിച്ചോളൂ. പക്ഷെ ഇന്ത്യയിൽ ഒരു ഹാച്ച് ബാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറ്റ് ദി എൻഡ് ഓഫ് ദ ഡേ അതൊരു പണിയെടുക്കണ വണ്ടിയുണ്ട് അല്ലേ. അപ്പൊ അതുകൊണ്ട് ഒരു രണ്ടുപേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു സാധനം വിത്ത് റോഡിൽ ഓടിക്കാൻ പറ്റാത്തത്ര സ്റ്റിഫ് ട്രാക്ക് സസ്പെൻഷൻ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് ഫ്ലോപ്പ് ആവും. അതെ, നമുക്ക് പല ഡോസസിൽ ഇത് കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡിൽ പുണ്ടോ അബാർത്ത് വന്നായിരുന്നു, മാക്സിമം പവർ 145 bhp ഒക്കെ വെച്ച് വന്നു, വിജയിച്ചില്ല. ഇപ്പുറത്ത് ആൾക്കാർ പറഞ്ഞാൽ ഇറ്റ് വാസ് നോട്ട് സ്പെഷ്യൽ ഇനഫ്. ഓക്കെ, എന്നാ പിന്നെ കുറെ സ്പെഷ്യൽ ആക്കിയിട്ട് ടിയാഗോ JTP വന്നു, ആരും തിരിഞ്ഞു പോലും നോക്കിയില്ല. അതെ, വേറെ കമ്പനിയായിട്ട് that was really unfortunate. That car deserved better. അത് അങ്ങനെ വന്നു. പിന്നെ എന്നാ ശരി, ഇവന്മാർ രണ്ടുപേരും ചെയ്തിട്ട് ഒന്നും ആയില്ല, എന്നാ പിന്നെ വെറുതെ സ്റ്റിക്കർ ഒട്ടിക്കാം എന്നും പറഞ്ഞിട്ട് Baleno RS ഇറക്കി. ആരും അറിയുന്നില്ലല്ലോ, ബ്ലാക്ക് അടിക്കാം, ഇങ്ങനത്തെ കുറച്ച് സാധനമൊക്കെ ചെയ്യാം. അത് ചെറിയ ഡിസ്ക് ബ്രേക്സ് ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അത് ആൾക്കാർ മേടിച്ചിരുന്നു. കാരണം മറ്റേ Baleno ആൽഫയ്ക്ക് വെയിറ്റിംഗ് പീരീഡ് ഉണ്ടായിരുന്നോണ്ട് കുറെ മേടിച്ചു. പണ്ട് മാരുതി സെൻ ക്ലാസിക് വെച്ചിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് അതെ. പക്ഷെ അഗൈൻ അതിന് സ്പെഷ്യൽ ഫീലിംഗ് തീരെയില്ല. കാര്യം റോട്ടിൽ ഇന്ന് കണ്ടാലും നമുക്ക് അറിയില്ല നെക്സ്റ്റ് ആക്സറി ആണോ വെച്ചിരിക്കുന്നത് അതോ ഇത് ശരിക്കുള്ള Baleno RS ആണോ എന്താന്നുള്ളത് ഇവർ കാൺ ഫൈൻഡ് ഔട്ട്. അപ്പൊ ആ പല പല ഫോർമുലകൾ നോക്കിയിട്ട് ഇതൊന്നും അങ്ങോട്ട് വിജയിച്ചിട്ടില്ല. പക്ഷെ ഈ പറഞ്ഞ ഓക്കെ, ലീവ് അസൈഡ് മാരുതി, നമ്മുടെ ഫിയറ്റിനെക്കാട്ടിലും ടാറ്റയെക്കാട്ടിലും എല്ലാവരെക്കാളും മാർക്കറ്റ് നല്ലോണം അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ കഴിവുള്ള ഒരു കമ്പനിയാണ് ഹ്യുണ്ടായി. ഇൻ ടേംസ് ഓഫ് സ്ട്രാറ്റജി അല്ലേ, എന്താണ് ഇന്ത്യയിൽ വിൽക്കുക എന്നുള്ളത് അവർക്കറിയാം. കാര്യം
വേറെ ഒരു കമ്പനിക്കും ആ ക്രെറ്റ പോലത്തെ ഒരു ലുക്സ് ഉള്ള വണ്ടി ഇവിടെ ഇങ്ങനത്തെ ഒരു മാസിവ് റണ്ണവേ സക്സസ് ആക്കാൻ പറ്റൂല. റൈറ്റ്. അത് ചെയ്യണമെങ്കിൽ ദാറ്റ് നീഡ് സം സീരിയസ് ഒരു അതെ. അപ്പൊ അതുകൊണ്ട് അപ്പൊ ദാറ്റ്സ് വൈ എനിക്ക് ഈ വണ്ടിയിൽ എനിക്കൊരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നേ. കാര്യം ഐ റിയലി വോണ്ട് ടു സീ വാട്ട് ദേ ഹാവ് ഡൺ. അപ്പൊ അവരുടെ ഒരു ഐഡിയയില് എന്താണ് ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്ന ഒരു എന്തൂസിയാസ്റ്റിക് ഹാച്ച് എന്നാണ് എനിക്ക് അറിയേണ്ടത്. സ്റ്റൈലിംഗ് നമ്മൾ പറഞ്ഞു, ഈ പറഞ്ഞ പോലെ എക്സ്റ്റീരിയർ കുറച്ച് ബിറ്റ്സ് വ്യത്യാസമുണ്ട്. അതെ. വീൽസ് എന്ത് തോന്നുന്നു? ഇത് കുറച്ചുകൂടെ സ്പോർട്ടി ആവായിരുന്നു. എനിക്കത് വലിയ ഒരു റെഗുലർ i20യുടെ വീലിൽ നിന്നും ഭയങ്കര വലിയ വ്യത്യാസമൊന്നുമില്ല. അങ്ങനെ അഗ്രസീവ് ആയൊന്നുമില്ല. ഡിസൈൻ ആണ്, പക്ഷെ എന്നാലും വലിയ ഭംഗിയുള്ള ഒരു ഡിസൈൻ ഒന്നല്ല. ഇഷ്ടപ്പെട്ടവരുണ്ട്, കുറെ പേരുണ്ട്. എനിക്ക് പൊതുവേ ഈ ഡ്യുവൽ ടോൺ ഫിനിഷുകളിനോട് അങ്ങനെ വലിയ താല്പര്യമില്ല. പക്ഷെ ഡ്യുവൽ ടോൺ ഫിനിഷ് ആണ് ഇപ്പൊ എല്ലാവരും ചെയ്യുന്നത്. അപ്പൊ ഇത് ഇന്റർനാഷണലി ഉള്ള i20 N ലൈനിന്റെ തന്നെ സെയിം വീല് 17 ഇഞ്ചിന്റെ 16 ഇഞ്ച് വേരിയന്റ് ആണ് നമുക്ക് കൊടുത്തേക്കുന്നത്. അതെ. പക്ഷെ അഗൈൻ പ്രാക്ടിക്കാലിറ്റി വെച്ചിട്ട് 16 ഇഞ്ചാണ് ഇന്ത്യയിൽ വർക്ക് ചെയ്യുള്ളൂ. അപ്പൊ അതുകൊണ്ട് സ്റ്റിയറിംഗ് അടിപൊളിയായിട്ടുണ്ട്. ആക്ച്വലി സ്റ്റിയറിംഗ് ഫീൽ അല്ല, സ്റ്റിയറിംഗ് വീൽ. എനിക്ക് സ്റ്റിയറിംഗിന്റെ ഈ ലെതർ, അതേപോലെ ഈ പാഡൽ ഷിഫ്റ്റ്സ് വെരി നൈസ് പാഡൽസ് ആയിട്ടുണ്ട്. സൈസും ഉണ്ട്. കാര്യം നമുക്ക് എല്ലാവർക്കും ഇവിടെ ആദ്യം നമ്മള് ഫോക്സ് വാഗനിലാണ് ഈ പാഡിൽ കണ്ട് ശീലിച്ചത്. എല്ലാരും ആദ്യം പോളോയില് കാശ് കൊടുത്ത് പാഡിൽ വെക്കണം, പിന്നെ അത് കഴിഞ്ഞ് പിന്നെയും കാശ് കൊടുത്ത് പാഡിൽ എക്സ്റ്റൻഡേഴ്സ് വെക്കണം. ഇത് അതൊന്നും ഇല്ലാണ്ട് യു ആർ ഗെറ്റിംഗ് ഇറ്റ് ഫാക്ടറി ഫിറ്റ്. ചെറിയൊരു എൻ ഉണ്ട് ഇവിടെ, നല്ലൊരു പോർട്ട്. അതിന്റെ അതുപോലെ ഈ ബട്ടൺസ് എല്ലാം കൊള്ളാം. എന്തോരം ബട്ടണാണ് എന്താണെന്നുള്ള എനിക്ക് ഇതുവരെ നോക്കാൻ പറ്റില്ല. 2, 4, 6, 8. അതുപോലെ ഇതൊക്കെ ടോഗിൾ ബട്ടൺസ് ആണ്. അതെ, about 12 or 15 buttons on the steering. My goodness. പക്ഷെ ദാറ്റ്സ് അഗൈൻ വൺ മോർ തിങ്, അത്ര ടെക് ലേഡൻ ആണ് വണ്ടി ഇപ്പോൾ കേട്ടോ. ഒരു ഫുള്ളി ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ഉണ്ട്. എനിക്ക് അതിന്റെ കളർ സ്കീം ഇഷ്ടപ്പെട്ടു. പക്ഷെ എനിക്ക് റിവേഴ്സ് ടാക്കോമീറ്റർ ഐ എം നോട്ട് എ ഫാൻ. ഐ വിൽ നെവർ ബി എ ഫാൻ. ഇതിങ്ങനത്തെ ഡിജിറ്റ്സും ഇതിപ്പോ വായിക്കാൻ ഭയങ്കര പാടില്ല. അത് എസ്പെഷ്യലി ഓടുമ്പോൾ ഇഫ് യു കുറച്ച് എന്തൂസിയാസ്റ്റിക് ഡ്രൈവിംഗിന്റെ ഇടയിലാണെങ്കിൽ യു റിയലി കാൺ സീ എന്താണ് നമ്പേഴ്സ്, എന്താണ് ഏതാന്നുള്ളത്. പക്ഷേ ഫോർ ദ കോമൺ മാൻ ഇപ്പൊ ഇതാണ് ആൾക്കാർക്ക് വേണ്ടത്. വിൽ ഗിവ് Hyundai that. പക്ഷെ അതല്ലാണ്ട് ഇന്റീരിയേഴ്സ് അഗൈൻ ഓൾ ബ്ലാക്ക് ട്രീറ്റ്മെന്റ്. സീറ്റ്സ് നന്നായിട്ടുണ്ട്. എനിക്ക് ഗിയർ ലിവർ ഇഷ്ടപ്പെട്ടു. എനിക്ക് ഗിയർ ലിവറിന്റെ പാറ്റേണും കൊള്ളാം, ഇതിന്റെ ഷേപ്പ് ആൻഡ് ഗുഡ് ക്വാളിറ്റി ടു ഹോൾഡ്. ഈ വണ്ടിയില് നമ്മുടെ ടച്ച് ആൻഡ് ഫീൽ പോയിന്റ്സ് ഉണ്ടല്ലോ, എല്ലാം ഭയങ്കര ഹൈ ക്വാളിറ്റിയാണ്. സ്റ്റിയറിംഗ് ലെതർ ആണെങ്കിലും സീറ്റ്സ് ആണെങ്കിലും ഇതാണെങ്കിലും ദേ ആർ ഓൾ വെരി നൈസ്ലി ഡൺ. ഈ ഡോർ പാഡ്സ് മാത്രമാണ് എനിക്കൊരു ചെറിയൊരു ഇതുള്ളൂ. അത് ഇവിടെ കുറച്ചൊരു സോഫ്റ്റ് ടച്ച് എന്തെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ നന്നായിരുന്നു. ബട്ട് അതേ സീറ്റ്സ് ആർ ഗുഡ്, സപ്പോർട്ടീവ് ആണ്, ഹെഡ്റെസ്റ്റ് നല്ലതാണ്. ബാക്കിയെല്ലാം ബ്രാൻഡിങ് ഉണ്ട്. സീറ്റ്സിൽ ചെറിയൊരു റേസിംഗ് സ്റ്റൈൽ ഒരു സാധനം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹ്യുണ്ടായിന്റെ ടിപ്പിക്കൽ ബ്ലൂ ലിങ്ക് സാധനങ്ങൾ അതും ഇതൊക്കെ ഉണ്ട്. ബട്ട് ഇതൊരു സാധാരണ i20 എന്തോരം ഡിഫറൻസ് ഉണ്ട്? വാട്ട് ഡു യു ഫീൽ? യു ഹാവ് ഡ്രിവൺ ബോത്ത് ദ കാർസ്. എനിക്ക് എക്സോസ്റ്റിന്റെ ഒരു നോട്ട് ആക്ച്വലി ഇഷ്ടമായി. അതൊരു സ്പോർട്ടിനെസ് കൊടുക്കുന്നുണ്ട്. പക്ഷെ ഓൺ ദ ഹോൾ ഭയങ്കര സ്പോർട്ടി ഒന്നല്ല വണ്ടി അല്ല. ഇപ്പൊ Hyundai ക്ലെയിം ചെയ്യണ 0 to 100 9.9 എന്ന് പറയുന്നത് ഐ തിങ്ക് അത് കിട്ടാൻ പാടില്ല. കാരണം ഈ DCT ഗിയർ ബോക്സ് ഭയങ്കര സ്ലോ ആണ്. ഫോക്സ്വാഗന്റെ ഒക്കെ DCT എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്വിക്കായിട്ട് എല്ലാ ഗിയറും ചേഞ്ച് ചെയ്യുമ്പോൾ Hyundai കുറച്ച് സമയമൊക്കെ എടുത്ത് പതുക്കെ, അതായത് എനിക്ക് ഗിയർ ബോക്സിന്റെ റിലയബിലിറ്റി ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി അതായിരിക്കാം മേ ബി. അങ്ങനെ ഗിയർ ബോക്സ് ഒരു ഇത്തിരി ഒരു ഡിലേ ഉണ്ട്. പാഡൽസ് മാറുമ്പോഴും നമുക്ക് ഫീൽ ചെയ്യും. മറ്റേതുപോലെ ഇൻസ്റ്റന്റേനിയസ് അല്ല, ഒരു ചെറിയൊരു ഡിലേ കഴിഞ്ഞിട്ടാണ് വരുന്നത്. എഞ്ചിനും ഈ പറഞ്ഞ ഒരു 1 ലിറ്റർ 3 സിലിണ്ടർ ആണ്. ഇറ്റ്സ് നോട്ട് ലൈക്ക് ഒരു ഭയങ്കര enthusiastic അല്ല. ഇറ്റ്സ് എ ഗുഡ് എഞ്ചിൻ. പക്ഷെ എനിക്ക് ഇതിനകത്ത് ഇപ്പൊ ഞാൻ ഇതിനകത്ത് സമയം സ്പെൻഡ് ചെയ്യുമ്പോഴും ഇതിനകത്ത് ഓടിച്ചും ഇതെല്ലാം നോക്കിയിട്ടെ എനിക്ക് ഇതിന്റെ അകത്ത് മനസ്സിലായി എന്താണെന്നറിയാം. Hyundai, അറ്റ്ലീസ്റ്റ് എന്റെ ഒരു ഇൻഫറൻസ് എന്താന്ന് പറഞ്ഞാൽ Hyundai ഇതിനകത്ത് ഒരു ഹാർഡ് കോർ അഗൈൻ എന്തൂസിയാസ്റ്റ് കാർ അല്ല പിടിച്ചിരിക്കുന്നത്. അവരൊരു എന്തൂസിയാസ്റ്റ് കാർ എന്നുള്ളൊരു കവറില് ഒരു കുറച്ചുകൂടി വാല്യൂ പ്രൊപ്പോസിഷൻ കൊടുക്കാനാണ് ഐ തിങ്ക് അതാണ് അവർ ഉദ്ദേശിച്ചേക്കുന്നത്. എക്സാക്ട്ലി. ഇതിപ്പോ നമ്മളെല്ലാരും കുറ്റം പറയും സാധാരണ 1 ലിറ്റർ i20 DCT-യിലും വേറെ കാര്യമായ വ്യത്യാസമൊന്നുമില്ല. പവർ കൂടുതലല്ല. അതിനും 120 bhp, ഇതിനും 120 bhp. ഐഡിയലി അവർക്ക് വേണമെങ്കിൽ ആ എഞ്ചിൻ മറ്റേതില് 99 കൊടുത്താൽ മതിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇത് 120 കൊടുക്കും. ഇത് പെർഫോമൻസ് വേരിയന്റ് ആയി മാറിയേനെ. 20% പവർ കൂടുതലുണ്ടെന്ന് പറയാം. ഇതിപ്പോ അതില്ല. ബാക്കിൽ ഡിസ്ക് ബ്രേക്സ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബ്രേക്സ് അത്യാവശ്യം നല്ലതാണ്. കൊള്ളാം. ബ്രേക്സ് അത്യാവശ്യം ബൈറ്റും നല്ലതാണ്.
സോ ഇതിനകത്ത് വേറെ കുറച്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഡിസ്ക് ബ്രേക്സ് ഉണ്ട്, അതേപോലെ ബേസ് മോഡൽ തൊട്ട് 6 എയർ ബാഗ് ഉണ്ട്. ആൻഡ് ദാറ്റ്സ് എ മേജർ തിങ്. സാധാരണ നമ്മളിപ്പോ ഒരു റെഗുലർ i20 നോക്കുകയാണെങ്കിൽ സ്പോർട്സ് വേർഷനിൽ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പോർട്സ് ആയിട്ടാണ് ഇതിന്റെ ഇത് അഗൈൻ ബിഫോർ വി ഗെറ്റ് ടു ദാറ്റ് 3 വേരിയന്റ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. N6, N8 ആൻഡ് N8 ഓപ്ഷൻ. അപ്പോൾ N6 എന്ന് പറയുമ്പോൾ അതാണ് ഇവരുടെ സ്പോർട്സിന്റെ ഈക്വലന്റ് ആയിട്ടാണ് അവർ കൊടുത്തിരിക്കുന്നത്, റെഗുലർ i20യുടെ. പക്ഷെ അത് വെച്ച് നോക്കുമ്പോൾ ഇതിന് കുറെ അധികം എക്സ്ട്രാ ഫീച്ചേഴ്സ് ഉണ്ട്. എല്ലാത്തിനും ഡിസ്ക് ബ്രേക്ക് ഇല്ലേ? എല്ലാത്തിനും ഡിസ്ക് ബ്രേക്ക് ഉണ്ട്, 6 എയർ ബാഗ് ഉണ്ട്, എല്ലാത്തിനും ക്രൂസ് കൺട്രോൾ ഉണ്ട്, സ്റ്റിയറിംഗ് ഉണ്ട്, സൺറൂഫ് ഉണ്ട്. ഈ ബോഡി കിറ്റ് കംപ്ലീറ്റ് സാധനങ്ങൾ 16 ഇഞ്ച് അലോയ് വീല്. ഇത്ര സാധനം സ്റ്റാൻഡേർഡ് ആണ് ഫോർ എനി ഇത്. സോ ഫോർ ഒരു സ്പോർട്സ് എടുക്കുന്ന ഒരാൾക്ക് ഫോർ ജസ്റ്റ് അബൌട്ട് മേബി ലാക്ക് മോർ നമുക്ക് ഈ പറഞ്ഞ ഇത്രയും സാധനങ്ങൾ കിട്ടുകയാണ്. അതല്ലെങ്കിൽ നമ്മൾ അപ്പുറത്തെ ആസ്റ്റ ഓപ്ഷൻ എടുക്കണം ഈ സാധനങ്ങളൊക്കെ കിട്ടുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. അതേപോലെ ആസ്റ്റ ഓപ്ഷൻ ആയിട്ടും ഓരോ വണ്ടിക്ക് ഫോർ നോട്ട് മച്ച് ഡിഫറൻസ്. കൂടുതലും മോഡൽസോട്ട് വരുമ്പോൾ 50,000 വ്യത്യാസമുണ്ട്. പക്ഷെ അതിന് യു ആർ ഗെറ്റിംഗ് എ ലോട്ട് മോർ തിങ്സ്. ഇത് കുറച്ചും കൂടി മറ്റേതിനേലും വാല്യൂ ആണ് അല്ലേ? വാല്യൂ ആണ് ഇതിലുള്ള അപ്ഗ്രേഡ് ചെയ്താൽ. എന്ന് പറഞ്ഞാൽ എന്തായാലും നമ്മൾ i20 ടർബോ മേടിക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ അതിലെ സെഗ്മെന്റ് ഒരെണ്ണം ജമ്പ് ചെയ്താലും കൂടുതൽ കാര്യം കിട്ടുന്നുണ്ട്. അപ്പൊ അവരതൊരു അങ്ങനത്തെ ഒരു വേരിയന്റ് പ്ലേസ്മെന്റ് ആയിട്ടാണ്. യു ക്യാൻ കോൾ ഇറ്റ് മേ ബി ഒരു പ്രൈസ് കറക്ഷൻ പോലെ പറയാം. മറ്റേ ഡിസ്കൗണ്ട് കൊടുക്കേണ്ടവരും ഇപ്പോഴത്തെ കൂടുതൽ വാല്യൂ ഉള്ള ഒരു വേരിയന്റ് കൊടുത്തു. അപ്പൊ നമുക്ക് i20നെ പറ്റി പറയുമ്പോൾ പ്രീവിയസ് ജനറേഷൻ എലീറ്റ് i20 വാസ് എ ഹ്യൂജ് സെല്ലർ. 6.7 lakh വണ്ടികളെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇത് അതിനേലും കാര്യമായ ഇംപ്രൂവ്മെന്റ്സ് ഉണ്ട്. വിഡ്ത്ത് നല്ലോണം മാറിയിട്ടുണ്ട്. 4 സെന്റിമീറ്ററോളം വൈഡർ ആണ്. ഇത് പ്രൈസ് സെഗ്മെന്റിൽ ഏറ്റവും വൈഡസ്റ്റ് വണ്ടി ഇതാണ്. ഏറ്റവും പവർഫുൾ വണ്ടി അല്ലേ? 120 ഓൺ പേപ്പർ ഇതാണ് ഏറ്റവും ഫാസ്റ്റസ്റ്റ് വണ്ടി. അതെ, റിയൽ വേൾഡിൽ ആക്ച്വൽ ടെസ്റ്റ് ഞങ്ങൾ പെൻഡിംഗ് ആണ്. അതെ, അപ്പൊ അതുകൊണ്ട് നോ കമന്റ്സ് ഓൺ ദാറ്റ്. നമ്മൾ പ്രോപ്പർ ടൈമിംഗ് ഗിയർ വെച്ച് നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് വി വിൽ അപ്ഡേറ്റ്. അത് പിന്നീട് പോസ്റ്റ് ആയിട്ട് ഞങ്ങൾ ഇടുന്നതായിരിക്കും. JD പഴയ i20 ഫാൻ അല്ലേ? ഫാനല്ല, എന്റെ i20 ഉണ്ടായിരുന്നു. അന്നത്തെ എന്താ പറയാ റയർ ഓപ്ഷൻ മോഡലായിരുന്നു. സൺറൂഫും 4 ഡിസ്ക് ബ്രേക്കും എല്ലാം ഉണ്ടായിരുന്ന ഒരു മോഡലായിരുന്നു ആസ്റ്റ ഓപ്ഷൻ. സോ അതിൽ നിന്ന് നോക്കുമ്പോൾ ആക്ച്വലി i20 ഭയങ്കരമായിട്ട് ഇവോൾവ് ചെയ്തിട്ടുണ്ട്. ഫ്രം ദ കാർ ദറ്റ് ഐ ഹാഡ് ദെൻ അവിടുന്ന് വളരെയധികം മാറ്റങ്ങളുണ്ട് ഇൻ എവറി സിംഗിൾ വേ. എനിക്ക് ആദ്യം ഇതിന്റെ ലുക്സ് റെഗുലർ ഇതിന്റെ ഈ ജനറേഷൻ എനിക്ക് അത്ര വലിയ ഇഷ്ടമായിരുന്നില്ല. അപ്പൊ വലിയ കുഴപ്പമില്ല. എന്തോ ഒരു മൊത്തത്തിലൊരു രസമുണ്ട്. ഈ കളറും ഈ ഒരു വീലും എല്ലാം കൂടെ ഇറ്റ് ലുക്സ് ഒരു ട്രെൻഡി. ഐ വുഡന്റ് സേ ബ്യൂട്ടിഫുൾ, ബട്ട് ഇറ്റ് ലുക്സ് ട്രെൻഡി. മറ്റേത് കുറച്ചൊരു ഗ്രംപി ഫേസ് ആയിരുന്നു. അത് വെച്ച് നോക്കുമ്പോൾ ഇത് ഒരു രസമുണ്ട്. എസ്പെഷ്യലി ഇഫ് യു ഗെറ്റിംഗ് ഇറ്റ് ഈ 2 കളേഴ്സും കുഴപ്പമില്ല. 2 കളറും കൊള്ളാം. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിന്റെ ഈ ഷോൾഡർ ലൈനൊക്കെ താഴ്ന്ന് നമുക്കൊരു ഫ്രണ്ടിൽ ഒരു ഭയങ്കര ഒരു വിസിബിലിറ്റി ഉണ്ട്. അതൊരു സാധാരണ എല്ലാ ഹാച്ച് ബാക്കുകളും ഇന്നിപ്പോ പൊങ്ങി മറ്റേ ക്ലാസ് ഏരിയ കുറഞ്ഞ സ്റ്റൈലിന് വേണ്ടി ചെയ്യുമ്പോൾ ഇവര് സംഭവം സ്റ്റൈല് പുറത്ത് ക്യാരി ചെയ്തിട്ട് ഈ ഉള്ളില് എന്താ പറയാ വണ്ടി കുറെ കൂടി യൂസബിൾ ആക്കി. ഇന്റിമിഡേറ്റിംഗ് അല്ല, അത്യാവശ്യം പിന്നെ നല്ല സാധനങ്ങളെല്ലാം ഉണ്ട്. ബോട്ടിൽ ഹോൾഡേഴ്സും പ്രാക്ടിക്കാലിറ്റി സാധനങ്ങളും വയർലെസ് ചാർജർ. ഈ ആംറസ്റ്റ് ഫൈനലി ഒരു ഹാച്ച് ബാക്കിൽ ഒരു അഡ്ജസ്റ്റബിൾ ആംറസ്റ്റ് അതുണ്ട്. പിന്നെ അല്ലാണ്ട് മൊത്തത്തിൽ ഡെയിലി കൊണ്ടുനടക്കാൻ 13 ലക്ഷത്തിനുള്ള വണ്ടി എന്റെ ഒരു ഫിഗർ ഓഫ് എന്താ വാല്യൂ കമ്പാരിസൺ വളരെ ഡിഫറെന്റ് ആണ്. അപ്പൊ അതുകൊണ്ട് അത് നോക്കിയിട്ട് കാര്യമില്ല. പക്ഷെ ഇപ്പോഴത്തെ ഒരു മാർക്കറ്റിൽ നോക്കുമ്പോ ഇറ്റ് ഈസ് മോർ ഓർ ലെസ് പ്രൈസ്ഡ് വിത്ത് ദ മാർക്കറ്റ്. അതെ, ഇപ്പൊ എല്ലാം നമുക്കിപ്പോ പഴയ വില വെച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഞാൻ i20 മേടിച്ചത് ആസ്റ്റ ഓപ്ഷൻ പാക്ക് ഡീസൽ വാസ് 7 just under 8 lakhs. അതാണ് 2009 മേടിച്ചത്. ഇത്രയും കൊല്ലത്തിൽ ഇത്രയും കയറിയിട്ടുണ്ട്. സസ്പെൻഷനാണ് വേറൊരു വലിയ ഡിഫറൻസ് ഉള്ളത് ഇവർ പറയുന്നത്. കുറച്ചും കൂടി സ്റ്റിഫർ ആക്കിയിട്ടുണ്ട്. അതെന്താണ് ആക്ച്വലി സ്റ്റിഫർ ആക്കിയെന്ന് അവർ പറഞ്ഞിട്ടില്ല. സ്പ്രിങ്സ് ആവാം, ഡാമ്പേഴ്സ് ആവാം. 30% എന്തോ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അതെന്താണെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. ഓൺ ദ ഹോൾ ഇത് ഇത്തിരി കൂടി മറ്റേതിലും ചോപ്പിയായിട്ട് തോന്നണല്ലോ ഈ ഭാഗങ്ങളിലൊക്കെ. അതൊരു ചെറിയൊരു മിസ്സാണത്. കാരണം സ്റ്റിയറിംഗിലുള്ള ഒരു ചെറിയൊരു ഡിഫറൻസും ഈ പറഞ്ഞ പോലെ ഹാൻഡ്ലിംഗിൽ എത്ര പേര് ഇത് അപ്രീഷിയേറ്റ് ചെയ്യുന്നുള്ളൂ. ഓക്കെ, മറ്റേ i20 പോലെ വാല്യൂ അല്ല, പക്ഷെ i20 ആക്ച്വലി ഹാസ് കം എ ലോങ് വേ. പഴയ i20 വെച്ച് നോക്കുമ്പോൾ നല്ലോണം പ്രോഗ്രസ് ചെയ്തിട്ടുണ്ട്. എലൈറ്റ് i20 തന്നെ പഴയതൊന്ന് നല്ലൊരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിരുന്നു. ഈ 1 ലിറ്റർ DCT എനിക്ക് ആദ്യം ഓടിച്ച സമയത്ത് ഞാൻ പാരലലി ഡീസൽ ഓടിച്ചപ്പോൾ ഡീസൽ വാസ് മച്ച് ബെറ്റർ.
ആ ഫ്രണ്ട് സസ്പെൻഷൻ സ്റ്റിഫ്നെസ് ആണ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എഞ്ചിന്റെ വെയിറ്റും ബാക്കിയെല്ലാം ഇറ്റ് വാസ് സംഹൗ ആ കാറാണ് കുറച്ചുകൂടി ബെറ്റർ ഹാൻഡ്ലിംഗ് ആയിരുന്നത്. ഐ തിങ്ക് ഇനി അതിന്റെ ഡാമ്പർ ആണ് കിട്ടുന്നത് അറിയില്ല. മേ ബി എഞ്ചിൻ സെനിൽ കയറ്റും, മറ്റേ സെൻ ഡീസലിന്റെ ഫ്രണ്ട് സെറ്റപ്പ് എടുത്ത് അങ്ങോട്ട് കയറ്റും. അപ്പൊ അതുപോലത്തെ വല്ലതും ആയിരിക്കാം ചിലപ്പോ. പക്ഷെ ഓവറോൾ എന്തൊക്കെയോ ട്രൈഡ് ക്വൈറ്റ് എ ബിറ്റ്. സാധാരണ നമ്മളിപ്പോ വേറൊരു കാര്യം മനസ്സിലാക്കണം, നമ്മള് വളരെ എന്തൂസിയാസ്റ്റിക് എന്ന് പറഞ്ഞ പല വണ്ടികൾക്കും സസ്പെൻഷനിൽ ഇന്ത്യയിലോട്ട് വരുമ്പോ അവർക്ക് പുറത്തുള്ള ഫുൾ ബ്ലോൺ സാധനങ്ങൾ കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോ അതെ, അതോടെ തന്നെ തീർന്നു, അവിടെ തന്നെ എല്ലാം കുളമായി. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് അവിടെ നിന്നുള്ള ഇംപ്രൂവ്മെന്റ്സ് എന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ടോ. നമുക്ക് ഇന്ത്യയില് ഏത് ലെറ്റ്സ് ഗോ കപ്പിൾ ഓഫ് സെഗ്മെന്റ്സ് ഹയർ. ഫിയസ്റ്റ എസ് ആണെങ്കിലും നമുക്കൊരു ഫുൾ ബ്ലോൺ സസ്പെൻഷൻ ഒന്നും അല്ല കിട്ടിയത്. അതിന്റെ അകത്ത് ഈ പറഞ്ഞ പോലെ ഒരു സ്പ്രിങ്ങിന്റെ റേറ്റിംഗും കുറച്ച് കാര്യങ്ങളും മാറി. അതേപോലെ VRS ആണെങ്കിലും പുറത്തുള്ള അഡാപ്റ്റീവ് സസ്പെൻഷൻ ഒന്നും കിട്ടിയില്ല. അപ്പൊ അതുകൊണ്ട് കീപ്പിംഗ് ദാറ്റ് ഇൻ മൈൻഡ്, this is par for the course maybe. At least ഇതാണ് ഇപ്പോ നമുക്ക് പ്രൈസ് അധികം കേറിയിട്ടില്ല എന്നുള്ളതുകൊണ്ട് അതെ അത് കുഴപ്പമില്ല, നമുക്ക് Hyundaiക്ക് ആ ഒരു ഇത് കൊടുക്കാം. ഡെഫിനറ്റ്ലി. ആൻഡ് ഫുള്ളി ബ്ലോൺ i20 ചിലപ്പോൾ വന്നൂടായിരിക്കില്ല, മേബി 2500 റൂളിൽ വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. And that would be a great car. 1.6 liter 200 bhp. അതൊരു വേൾഡ് റിനൗൺഡ് ഒരു കാർ ആയി വരികയാണ് ഇപ്പൊ. as in it is being compared with more established respected competition also. പക്ഷെ എനിക്ക് അവിടെയാണ് ഒരു ഡൗട്ട് ഉള്ളത്. കാര്യം ഇപ്പൊ ഈ N എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് ഇന്ത്യയിലെ N എന്താണെന്ന് അറിയില്ല. അവിടെയാണ് പ്രശ്നം. Hyundaiക്ക് N എന്താണെന്നുള്ളത് ആൾക്കാരെ അറിയിക്കാൻ എന്ത് ചെയ്യുന്നുള്ള. അതെ, ഈ വണ്ടി വെച്ച് അറിയിച്ചാൽ ചിലപ്പോൾ ഒരിടത്ത് എത്താൻ സാധ്യതയില്ല. അതെ, കാര്യം ആൾക്കാർക്ക് മനസ്സിലാവില്ല എന്താന്ന്. ഇപ്പൊ നമ്മളിപ്പോ 5 സീരീസ് ഫോർ എക്സാമ്പിൾ, എല്ലാരും 530 M സ്പോർട്ട് എന്നങ്ങോട്ട് പറയും. അപ്പൊ അത് എല്ലാരും ഓക്കെ M എന്നൊരു വണ്ടി ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, അതിനൊരുണ്ട്. ഇപ്പൊ ബെൻസ് ആണെങ്കിലും AMG ലൈൻ അല്ലെങ്കിൽ AMG സ്പോർട്ട് എന്നൊക്കെ പറയുമ്പോ ഫുൾ ബ്ലോൺ AMG അപ്പുറത്തുണ്ട്. അപ്പൊ അതിന്റെ ഒരു മോർ യൂസബിൾ, മോർ സ്ലൈറ്റ്ലി വാട്ടർ ഡൗൺ, പക്ഷെ മോർ പ്രാക്ടിക്കൽ, മോർ യൂസബിൾ കാർ എന്നുള്ള മട്ടിൽ. അപ്പൊ അതേപോലെ ഇപ്പൊ ഒരു ഫുൾ ബ്ലോൺ N ആദ്യം ഒരു CBU ആയിട്ട് അവർ കുറച്ച് ബ്രാൻഡ് ബിൽഡിംഗ് എന്നും പറഞ്ഞ് കൊണ്ടുവന്നിട്ട് ഇത് കൊടുത്തിരുന്നെങ്കിൽ, N ലൈൻ കൊടുത്തിരുന്നെങ്കിൽ മേ ബി കുറച്ചുകൂടി ഒരു ഡിസൈറബിലിറ്റി വന്നേനെ. കറക്റ്റ് ആയിട്ട് ചെയ്താണോ GTI കൊണ്ടുവന്നിട്ട് GTTSI കൊടുത്തത്? അതിനെപ്പറ്റി നമ്മൾ അധികം പറയേണ്ടിയിരിക്കുന്നുണ്ട്. GTI കൊണ്ടുവന്ന മൂവ് ഞാൻ ടോട്ടലായിട്ട് റെസ്പെക്ട് ചെയ്യുന്നു. പക്ഷെ GTIയുടെ പ്രൈസിംഗിന്റെ മൂവ് എനിക്ക് ആ പുള്ളി ഒന്ന് കണ്ടാക്കൊള്ളുന്നുണ്ട്. അല്ല അതാണ് അവസരം അവരുപയോഗിച്ചു. പക്ഷെ അത് എപ്പോഴും അതൊരു വൺ ഓഫ് ദ വേഴ്സ്റ്റ് മാർക്കറ്റിംഗ് എക്സസൈസസ് ഇൻ ഇന്ത്യൻ ഓട്ടോമോട്ടീവ് ഇതാണ് ഇൻ റീസെന്റ് ടൈംസ്. നല്ല കളറല്ലേ? നമുക്കപ്പോ അഗൈൻ ഇപ്പൊ ഇന്ത്യയില് ഒരു എന്തൂസിയാസ്റ്റിക് ഹാച്ച് ബാക്ക് അല്ലെങ്കിൽ കുറച്ചുകൂടെ സ്പോർട്ടിയർ ട്യൂൺ, ഇപ്പൊ GTTSI എന്ന് പറഞ്ഞാലും Volkswagen അതിനെ സ്പോർട്ടി ആക്കാൻ നോക്കിയിട്ടൊന്നുമില്ല. ആൾക്കാർ തന്നെ അല്ലെങ്കിൽ ഫാൻസ് തന്നെ എടുത്ത് അതിനകത്ത് പിന്നെയും പൈസ കളഞ്ഞ് സ്പോർട്ടി ആക്കുന്നതാണ്. ബട്ട് Volkswagen നെവർ സെറ്റ് ഇതൊരു സ്പോർട്ടി മോഡലാണ് കേട്ടോ, നത്തിങ്. അതിനകത്ത് ഒരു സാധനം അവർ ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ ഒരു ഫാമിലി കാർ വിത്ത് ഒരു കുറച്ചൊരു സ്പോർട്ടിങ് ഇന്റൻഷൻസ്, അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് പോയിന്റ്. കാര്യം ബാക്കി നമ്മൾ ഈ പറഞ്ഞ വണ്ടികളിലെല്ലാത്തിലും ആ ഒരു ഫാമിലി കാർ എന്നുള്ള ഭാഗം കുറച്ച് കോംപ്രമൈസ്ഡ് ആണ്. നമ്മളിപ്പോ ഒരു പുണ്ടോ അബാർത്ത് അല്ലെങ്കിൽ ടിയാഗോ JTP നമ്മൾ മേടിക്കാൻ പോവാ വീട്ടിലത്തെ ഓൺലി കാർ ആയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഫാമിലി പലവരും ചിലപ്പോൾ എതിർക്കും. കാര്യം അതിന്റെ ബാക്കി സാധനങ്ങൾ കോംപ്രമൈസ്ഡ് ആണ്. വീട്ടുകാർ നോക്കുമ്പോ ടച്ച് സ്ക്രീൻ ഇല്ല, അതില്ല, ബാക്കിൽ സ്ഥലമില്ല, ഇങ്ങനത്തെ കുറെ പ്രശ്നങ്ങളുണ്ട്. വേറെ ഈ ഒരു വണ്ടി ആ ഒരു കാര്യത്തിൽ ഇപ്പൊ നമുക്ക് ഇഫ് യു ഹാവ് ഓൺലി വൺ കാർ ടു ഡു ഇറ്റ് ഓൾ, ഡെയിലി ഓഫീസിലും പോകണം, എല്ലാവർക്കും കാറിൽ ലോങ്ങും പോകാൻ പറ്റണം, എന്നാൽ യു വോണ്ട് ടു ലുക്ക് ഗുഡ് ആൻഡ് നമുക്കൊരു കുറച്ചൊരു സ്പോർട്ട് ചെയ്തും വേണമെങ്കിൽ കൺസിഡർ ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ്. പക്ഷേ മാനുവൽ ഇല്ല, IMT അല്ലെങ്കിൽ DCT ഏതെങ്കിലും പറഞ്ഞു. പക്ഷേ മാനുവൽ കൊടുക്കണമായിരുന്നു എന്നുള്ളത് ഒരു കാര്യം, അതൊരു കാര്യം. പക്ഷെ എത്ര പേര് അത് മേടിച്ചിട്ടുണ്ടാവും എന്നുള്ളത് എനിക്ക് വലിയ പ്രതീക്ഷ. കാര്യം ഈ പ്രൈസ് വരുമ്പോഴേക്കും എല്ലാവർക്കും ഓട്ടോമാറ്റിക് കൊടുത്താൽ മതിയാവും. പക്ഷെ അവര് ആ പ്രൈസ് ബ്രാക്കറ്റിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് മേ ബി അത് ചെയ്യുന്നത്. IMT മാനുവലും വലിയ വ്യത്യാസമൊന്നുമില്ല. മാനുവൽ ശരിയാണ്, അതൊരു വലിയൊരു മിസ്സായി പോയി. എസ്പെഷ്യലി ഒരു പുതിയൊരു പെർഫോമൻസ് ലൈൻ എന്നൊക്കെ പറഞ്ഞിട്ട് സാധനം കൊണ്ടുവരുമ്പോൾ മാനുവൽ ഇല്ലാത്തത്. എനിക്കൊരു ബ്രേക്സ് ഇഷ്ടപ്പെട്ടു, എനിക്ക് അതിന്റെ സ്റ്റിയറിംഗ് ഫീൽ കുഴപ്പമില്ല. ഓക്കെ വിത്ത് ദാറ്റ് കൺസിഡറിംഗ് പഴയ i20 എന്തായിരുന്നു വെച്ച് നോക്കുമ്പോൾ ഇത് നല്ല ഇംപ്രൂവ്മെന്റ് ഉണ്ട്. അഗെയിൻ ഡീസൽ ബെറ്റർ ടു ഡ്രൈവ്, പ്രോപ്പർ 4 സിലിണ്ടർ എഞ്ചിൻ ഉണ്ട്. പക്ഷേ ഡീസലിന് ഓട്ടോമാറ്റിക് ഇല്ല. ഡീസൽ IMT ഉണ്ടോ? ഡീസൽ IMT ഇല്ല, അതാണ് പ്രശ്നം. ശരിക്കും അതായിരുന്നു അവർ ഇറക്കണ്ടേ, ഇതിന്റെ ഡീസൽ IMT എങ്കിലും ഇറക്കിയിരുന്നെങ്കിൽ ഒരു ഇതുണ്ടായേനെ.
ബട്ട് എല്ലാ മാനുഫാക്ചറേഴ്സിന്റെ അവസ്ഥ അതാ. ഫോർഡ് ആണെങ്കിലും ശരി, നല്ല ഡീസൽ എഞ്ചിൻ ഉണ്ട്, പക്ഷെ ഓട്ടോമാറ്റിക് തരൂല. ഇവരാണെങ്കിലും അതെ, ഫോക്സ് വാഗനും അത് തന്നെ അവസ്ഥ. ഇതാണോ GTTSI ആണോ മോർ എന്റർടൈനിങ് ടു ഡ്രൈവ്? അത് നമുക്കൊരു ഡീറ്റെയിൽഡ് ഷൂട്ട് ഔട്ട് ചെയ്യാം. അത് നമുക്ക് ചെയ്യാം. ബട്ട് എന്റർടൈനിങ് എനിക്ക് തോന്നുന്നു GTTSI ആയിരിക്കും അല്ലേ? സ്ലൈറ്റ്ലി ബെറ്റർ അല്ലേ? മാനുവൽ മറ്റേ 1 ലിറ്ററും ആക്ച്വലി അതിൽ ഫണ്ണാണ്. GTTSIയും അത്യാവശ്യം ഇതിനേലും, അതായത് ഇപ്പൊ ഇതൊരു DCT ആണ്, പക്ഷെ മറ്റേ ടോർക്ക് കൺവേർട്ടർ ഇതിനേലും ഫാസ്റ്റ് ആയിട്ട് തോന്നുന്നു എന്ന് പറയുമ്പോൾ. അതെ, അത് ആ മറ്റേ ടോർക്ക് കൺവേർട്ടറിന് ആ GTTSIയുടെ പഴയ DSG ഗിയർ ബോക്സ് എന്ന് പറയുമ്പോൾ ഇറ്റ് ഹാഡ് ബിഗ് ഷൂസ് ടു ഫിൽ. കാര്യം ഒരു ഒരു ക്ലാസ് ലീഡിംഗ് ഗിയർ ബോക്സ് ആയിരുന്നു ഇൻ ടേംസ് ഓഫ് പെർഫോമൻസ് അത്. പക്ഷെ അതെ, അതാണ് ഇൻ ടേംസ് ഓഫ് പെർഫോമൻസ് ഞാൻ എടുത്ത് ഇൻ കോട്ട്സ് പറഞ്ഞത്. പക്ഷെ അത് ആ ടോർക്ക് കൺവേർട്ടർ നന്നായിട്ട് ചെയ്തു. ഇത് അഗൈൻ ഇത് നമുക്കൊരു DSG എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു DCT അങ്ങനെ നമ്മൾ ട്വിൻ ക്ലച്ച് പെർഫോമൻസ് ഗിയർ ബോക്സ് ഒന്നും അങ്ങനെ പറഞ്ഞു നോക്കണ്ട. ഇത് ഡസ് ഇറ്റ്സ് ജോബ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതാണ് ഒരു സ്പോർട്ടിനെസ് മാത്രം അല്ലെങ്കിൽ അങ്ങനെ ഒരു ഡ്രൈവിംഗ് ഫണ്ട് മാത്രമാണെങ്കിൽ എനിക്കൊന്നും ദാറ്റ് ഫീൽസ് എ ലിറ്റിൽ ലൈറ്റർ ഓൺ യുവർ ഓൺ ഇറ്റ്സ് ഫീറ്റ് ഓൾസോ അല്ലേ? പക്ഷെ ആസ് എ കാർ, ഒരു ഓവറോൾ കാർ, ഒരു പാക്കേജ്, കംഫർട്ട്, അങ്ങനത്തെ കാര്യങ്ങളും എല്ലാം കൂടെ വന്നു കഴിയുമ്പോൾ ഐ തിങ്ക് ദിസ് വുഡ് ബി ദ ബെറ്റർ ചോയ്സ്. ഓക്കെ, എനിക്ക് ഐ വാണ്ട് ടു സീ ബെറ്റർ എൻഡ് ലൈൻസ് ഇൻ ഫ്യൂച്ചർ. കാരണം ഇത് എൻ്റെ മനസ്സിൽ ഇറ്റ്സ് ആൻ ഓക്കെ ഫസ്റ്റ് അറ്റംപ്റ്റ് എന്നുള്ള രീതിയിൽ ഐ വുഡ് ഗിവ് ദം ദാറ്റ് എലവൻസ്. പക്ഷേ ഇറ്റ്സ് നോട്ട് ദ പ്രോപ്പർ എൻഡ് ലൈൻ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വണ്ടിയായിട്ട് ഞാൻ കാണുന്നില്ല. ഡെഫിനറ്റ്ലി ഒരു നല്ലൊരു വേരിയന്റ് തന്നെ. സോ ബെറ്റർ എൻഡ് ലൈൻ വരണമെങ്കിൽ ഐ തിങ്ക് പീപ്പിൾ ഷുഡ് ബൈ ദിസ് ലൈൻ. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ മേടിക്കില്ല. അപ്പൊ ഇത് മുഴുവൻ കണ്ടത് മച്ചാണ്. നല്ല വണ്ടിയാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല വണ്ടിയാണ്. പക്ഷെ ആക്ച്വലി ഇതിപ്പോ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇഫ് യു ആർ ലുക്കിംഗ് ടു ബൈ എ ഹാച്ച്, ഒരു ഡീസന്റ് ഓൾറൗണ്ടർ ആണ് അല്ലേ? അത് സ്റ്റാൻഡേർഡ് i20 1 ലിറ്റർ DCT മേടിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ get the N-line. any day get the N-line. IMT whatever DCT എന്ത് മേടിക്കാൻ സാധാരണ ഒരു i20 പ്ലാൻ ഉണ്ടായിരുന്നെങ്കിൽ this is the one to buy. No doubt about it അല്ലേ? ഈവൻ ഒരു CVT i20 മേടിക്കാൻ സാധാരണ വണ്ടി പ്ലാൻ ഉണ്ടെങ്കിലും മിഡ് മോഡൽസ് വല്ലതും ആണെങ്കിൽ സ്ട്രെച്ച് ആൻഡ് ബൈ ദിസ്. ബിക്കോസ് അതിനെക്കാട്ടിലും ഓടിക്കാൻ രസമുണ്ട്. എവിടെയോ ആണെങ്കിൽ ഒരു സ്പെഷ്യൽ ഫീലിംഗ് തോന്നുന്നു. നമ്മളൊരു ഓഫീസൊക്കെ കഴിഞ്ഞ് കയറുമ്പോൾ നമ്മുടെ കാർ കാണുമ്പോൾ തന്നെ നമുക്കൊരു ഇതുണ്ടല്ലോ, ഒരു ക്വാളിറ്റി ബിറ്റ്സ്, ഒരു ഫീൽസ് എ ലിറ്റിൽ ഡിഫറെന്റ് ഫ്രം ദ റെസ്റ്റ് ഓഫ് ദ millions of floating around. അപ്പൊ അതുകൊണ്ട് നമുക്ക് ബെറ്റർ കമ്പാരിസൺ വിത്ത് പോളോ ഒരു ദിവസം ചെയ്യാം. നമുക്ക് ചെയ്യാതെ. യെസ്, ആക്ച്വലി നമ്മൾ വി ഷുഡ് റീച്ച് ഇറ്റ് ഓൾ ദോസ് ഫാസ്റ്റർ ഹാച്ച്ബാക്സ് പഴയതൊക്കെ. Why not? Do let us know. നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതും നിങ്ങളുടെ മൈൻഡിൽ ഇത് നമുക്ക് കമ്പാരിസണിന് പറ്റാവുന്ന ഏതൊക്കെ വണ്ടികൾ ചെയ്യണമെന്നും കൂടെ പറ. നമുക്കും ഒരു ഹാപ്പിയാണ് ഇങ്ങനത്തെ ഒരു എന്തൂസിയാസ്റ്റ് മാർക്കറ്റ് ഓപ്പൺ അപ്പ് ചെയ്യുന്നതും കാര്യങ്ങളിലും. വി ആർ ഓൾസോ റിയലി എക്സൈറ്റഡ് അബൌട്ട് ഇറ്റ്. അപ്പോൾ ഡു ലെറ്റ് us know. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ഡു ലൈക്ക് ആൻഡ് ഷെയർ ദിസ് വീഡിയോ വിത്ത് യുവർ ഫ്രണ്ട്സ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഡു സബ്സ്ക്രൈബ് ഫോർ മോർ ഇൻട്രസ്റ്റിംഗ് കണ്ടന്റ്. Thank you so much for watching, guys. Have a great day. Bye bye.